ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. സോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു 28K ഗെയിമിംഗ് PC ബിൽഡ് വീഡിയോ ആണ്. ഇതിൽ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ AAA ഗെയിംസും ലോ സെറ്റിംഗ്സിൽ കളിക്കാൻ പറ്റും. ഞാൻ നേരത്തെ 16K, 10K, 20K, 47K, 50K PC ബിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് ചെക്കൗട്ട് ചെയ്യുക. ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കുക. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീഡിയോ നോക്കാം. ഇതിൽ യൂസ് ചെയ്യുന്ന പ്രോസസർ എന്ന് വെച്ചാൽ ഇന്റൽ കോർ i3 10th ജെൻ ആണ്. 4 കോറും 8 ത്രെഡ്സും ഉണ്ട്. പിന്നെ ബൂസ്റ്റ് ക്ലോക്ക് സ്പീഡ് 4.4 GHz ആണ്. പിന്നെ ഇതിൽ 6 MB ക്യാഷ് മെമ്മറി ഉണ്ട്. പിന്നെ ഇതിൽ ഹൈപ്പർ ത്രെഡിംഗ് പിന്നെ വിർച്വലൈസേഷൻ അതെല്ലാം എനേബിൾഡ് ആണ്. അപ്പോൾ നിങ്ങൾ വല്ല സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കുമ്പോൾ ഇത് ആവശ്യപ്പെടും. ഇതിൽ നിങ്ങൾക്ക് മാക്സിമം ഡുവൽ ചാനലിൽ 128GB റാം ഇടാം. പിന്നെ ഇതൊരു 65 വാട്ട് പ്രോസസറാണ്. ഇത് ഗെയിമേഴ്സിനും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും പറ്റിയ ഒരു പ്രോസസറാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് അറൗണ്ട് 9000 ആണ്. ഇതിൽ യൂസ് ചെയ്യുന്ന മദർ ബോർഡ് എന്ന് വെച്ചാൽ MSIയുടെ H5100M A Pro മദർ ബോർഡാണ്. ഇത് നിങ്ങൾക്ക് മാക്സിമം ഇന്റൽ 11th ജെൻ വരെ സപ്പോർട്ട് ചെയ്യും. പിന്നെ 3200 MHz റാം സപ്പോർട്ട് ഉണ്ട്. പിന്നെ USB 3.0, പിന്നെ Gen 4 GPU സ്ലോട്ട് ഉണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് മാക്സിമം 64GB റാം ഇടാൻ പറ്റും. പിന്നെ Gen 3 M.2 സ്ലോട്ടും ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറൗണ്ട് ഒരു 5500 ആണ്. ഈ ബിൽഡിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്രാഫിക്സ് കാർഡ് വെച്ചാൽ കാൾഫുൾ GeForce GT 1030 ആണ്. 4GB DDR5 ആണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇതുവരെ വന്നിട്ടുള്ള എല്ലാ AAA ഗെയിംസും ലോ പ്രൊഫൈലിൽ കളിക്കാൻ പറ്റും. പിന്നെ സിംഗിൾ ഫാൻ ആണ്. നിങ്ങൾക്ക് 64-bit കളർ മോഡ് ഉണ്ട്. പിന്നെ 3 years വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8500 ആണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന റാം എന്ന് വെച്ചാൽ കോർസൈർ വെഞ്ചൻ 8GB സിംഗിൾ സ്ലോട്ടാണ്. നിങ്ങൾക്ക് 8GB നിങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ 4 അടിക്കുന്നതായിരിക്കും ബെറ്റർ. ഡുവൽ ചാനലിൽ എപ്പോഴും നല്ല പെർഫോമൻസ് ഉണ്ടാകും. നിങ്ങൾ 8GB കൺഫേം ചെയ്തിട്ടുള്ള ഫ്യൂച്ചറിൽ 16GB അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 8GB എടുക്കുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് ഫ്യൂച്ചർ റാം സ്ലോട്ട് ഫ്രീ ആയിട്ടുണ്ടാകും. ഇത് 3200 MHz DDR4 റാം ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറൗണ്ട് 3000 ആണ്. അപ്പോൾ ഹാർഡ് ഡിസ്ക് ഓർ SSD അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്റ്റോറേജാണ് വേണ്ടെങ്കിൽ ഹാർഡ് ഡിസ്ക് ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ സ്പീഡ് വേണമെങ്കിൽ SSD ചൂസ് ചെയ്യുക. പിന്നെ ക്യാബിനറ്റും അത് നിങ്ങളുടെ ചോയ്സാണ്. ബാക്കിയുള്ള പൈസ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാബിനറ്റ് ചൂസ് ചെയ്യുക. അപ്പോൾ ഈ ബിൽഡ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. I've lost, still putting up a fight because I love my mom, I love my family. When I was young, they would all look after me. I don't know why, but I feel like a burden. I spend my life overthinking my purpose. I can't really cry, I'm so used to the hurt. Trauma keeps up at me at the